wider bottom. That water was all the way up to the start of that dark top in 1983. Is that yours? I wish. The guy hasn't even moved in yet. Watching him build it for 2 years. Wasting water right there. Yeah. Flat top on it. It's Fortification Hill, and she erupted 15 million years ago. Created the Black Canyon Mountains. The home to the Hoover Dam is right in the middle of the Black Canyon Mountains. Oh, a mountain. That island there on her left, that was a true island. Water was all the way around that in 83. There was actually a boat marina behind there with writing the memoirs, so that's how a lot of this information started to come out. ഈ കാണുന്ന ഒരു വലിയൊരു ബ്രിഡ്ജ് ഉണ്ട്. അവിടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അവിടുന്ന് ഹൂവർ ഡാമിൻ്റെ മേലെ നിന്നുള്ള വ്യൂ കാണാൻ പറ്റും. നമ്മളപ്പം ഹൂവർ ഡാമിലെത്തി. അടുത്ത ചലഞ്ച് ഇത് മുഴുവൻ കയറി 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 വേണം പോകാനായിട്ടാ. ഒരുപാട് നടക്കാനുണ്ട് തോന്നുന്നു. ഞങ്ങൾ ഇന്നലെ നടന്ന് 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 ക്ഷീണിച്ച് കാലൊക്കെ വയ്യാണ്ടിരിക്കുകയാണ്. ഇൻഫർമേഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. യുവർ ഓൺ റിസ്ക്. മൈ ഗോഡ്. അപ്പം നമ്മൾ ഇങ്ങനെ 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 നടക്കണോ അതോ സ്റ്റെയർ കേസ് കയറി കയറി പോകണം? സ്റ്റെയർസ് മതി. കാണുന്ന ഈ ചെടികളൊക്കെ പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫൈൻ കൊടുക്കണം. $200 ഫൈൻ. പിന്നെ വേറൊരു സ്ഥലം ചെടിയുണ്ട്, $1000 അത് പറിച്ചാൽ ഫൈൻ. വേണമെങ്കിൽ പറിച്ച് നോക്കാം. ചിലപ്പോൾ ഈ ചെടി പറിച്ചു കഴിഞ്ഞാൽ $1000 കൊടുക്കേണ്ടി വരും. വലിയ ചെടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് നമ്മൾ സ്റ്റെപ്പ് കയറാൻ തുടങ്ങുക. കല്ലൊക്കെ ചെത്തി ചെത്തി വെച്ചിരിക്കുക. ഈ കാണുന്നത് വെറുതെയാണ്, ഇത്രയും നേരം കഷ്ടപ്പെട്ട് നടക്കരുത്. ഡോഗ്സിനോ പക്ഷെ അത്ര മോശമില്ല. ചെറിയ കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട്. ഓക്കെ, നമ്മളിവിടെ എത്താറേ. നമ്മളാണ് അവളുടെ വണ്ടി, നമ്മുടെ വണ്ടി കിടക്കണം. നമ്മളതിന് പറ്റിച്ചു. എത്തി കുട്ടി നമ്മള് ഇത്രയുള്ള കഴിഞ്ഞെന്ന് തോന്നുന്നു. 45 മിനിറ്റാണ് ലാസ് വേഗസ് ട്രിപ്പ് ഇന്ന് ഇവിടേക്കുള്ളത്. ഈ ഒരു 2 സ്റ്റേറ്റ് നെവാഡ ആൻഡ് ആരിസോണ, ഇതിൻ്റെ ബോർഡറിൽ കൂടിയാണ് കൊളറാഡോ റിവർ പോകുന്നത്. അവിടെയാണ് ഈ ഡാം പണിതിട്ടുള്ളത്. നെവാഡയിലാണ്. അപ്പോൾ ഈ ബ്രിഡ്ജ് നമ്മൾ ഓൾ ദ വേ അറ്റം വരെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അരിസോണയിലെത്തും. ഡാമിൻ്റെ സൈഡൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ വൈറ്റ് റിം വരെ അല്ലേ? ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു പണ്ട്. വെരി ഫേമസ് ഹൂവർ ഡാം. ബ്രിഡ്ജ് ഉണ്ടാക്കാനായിട്ട് 240 മില്യൺ ആണ് ചിലവായത്. ഈ ബ്രിഡ്ജ് മലമ്പുഴ ഡാമാണോ ഹൂവർ ഡാമാണോ? ഒരു പോൾ കമന്റ് ബിലോ. ഉണ്ടാക്കിയത് 1930 അല്ലേ? സംതിങ്. അപ്പം നമ്മുടെ മലമ്പുഴ ഡാം എപ്പം ഉണ്ടാക്കി? ചെടികൾ ഇവിടെയൊക്കെ ചെടിയുണ്ട് കേട്ടോ. ഇതൊക്കെ ചെടിയുണ്ട്. Biggest concrete bridge in the world. Oh, you got a car not doing what it's supposed. He's probably the same guy that don't know what the arrow means. They made the slack. They were worried with too much slack the cable would rest on the mountain, so they tilted it to eliminate the slack completely. It's a weird. Is that a train over there, or is it just buildings along the side? It's just to the mountain 100 feet from top to bottom. The dam goes into the mountain on both sides 100.
ഇവിടുത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാമിൻ്റെ 2 സൈഡിലായിട്ട് ഇതുപോലത്തെ ടവേഴ്സ് ഉണ്ട്. ഒരെണ്ണം നെവാഡയിലും ഒരെണ്ണം ആരിസോണയിലുമാണുള്ളത്. നെവാഡ പസഫിക് സ്റ്റാൻഡേർഡ് ടൈമും ആരിസോണ മൗണ്ടൻ സ്റ്റാൻഡേർഡ് ടൈമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ 1 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. ഈ 2 ടവറിലും അതാത് സ്റ്റേറ്റിൻ്റെ ടൈം വെച്ചിട്ടുണ്ട്. ഇത് തമ്മിൽ ഒരു 1 അവറിൻ്റെ ഡിഫറൻസും ഉണ്ട്. അതാ ഇവർ നിൽക്കുന്നതാണ് എക്സാക്ട് ബോർഡർ. അവർ രണ്ടുപേരും നിൽക്കുന്നത് ഇപ്പോൾ 2 സ്റ്റേറ്റിലാണ്. On that, I don't know exactly what they're doing in 83. Wow, that wasn't that long ago. Nope. That's what it looked like in 1983. Look at 1983. It's a picture taken when it was full. Where are we at on this picture? We all the way to the top? No. Now that tunnel is large enough that it can handle the full volume of Niagara Falls. Holy cow. And there's Is 2 it? of them. വാട്ടർ ഡൈവേർട്ട് ചെയ്യുന്നത്. ഓ അതിലേ വെള്ളം വരും. ഇതിലേ വെള്ളം വന്നിട്ട് 3.5 million pounds. I'm a high scaler. Been here since 1931. Got lots to tell you. When the tunnels were finished, concrete faced